ഞങ്ങളെ ഒരു ചന്താണ് പോണെ. നമ്മള് ലോഞ്ചിൽ കയറി ഫുഡ് കഴിക്കണം, നമുക്ക് ഒരുപാട് ടൈം പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ സെക്യൂരിറ്റി ചെക്കിങ്ങില്ല. ഇപ്പോൾ ഫ്രണ്ട്സ് ഇവിടെ അടിപൊളിയാണ്, നല്ല രസമാണ് ശരിക്കും കാണാൻ. ഇത് കണ്ടില്ലേ, ഞങ്ങൾ B3 പോകുന്നത്. ഇത് എയർബസ് എന്നാണ് പറയുന്നത്. അതിന് നമ്മൾ വന്ന ആദ്യത്തെ ഫ്ലൈറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഫ്ലൈറ്റ് ആയിരുന്നു, കൊച്ചി ടു സിംഗപ്പൂർ. ഇത് യാത്രയൊക്കെ വന്നേക്കാണ്, എല്ലാവരും വന്നിട്ടുണ്ട്. വളരെ സങ്കടത്തോടു കൂടി യാത്രയൊക്കെ പോണേല് വളരെ സങ്കടമുണ്ട്. അപ്പൊ എല്ലാരും എത്തിയിട്ടുണ്ട്. എന്ത് ന്യൂസിലാൻഡ് യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോ ഏകദേശം ഒരു 7 AM ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന. സിംഗപ്പൂർ എയർലൈൻസിലാണ്. എല്ലാ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു, സെറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ പാക്കിങ്ങിന്റെ ഒരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണാം. അപ്പൊ അത് ഞാൻ ഇട്ടേക്കാം. അപ്പൊ എന്റെ കൂടെ ഇവിടെ മുത്തിന് നേരത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ചക്കര ഉണ്ടായിരുന്നു നേരത്തെ ഞങ്ങള്, അല്ലെ, നമ്മള് അവിടെ ചാവടിക്കാൻ. അപ്പൊ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ചിറ്റിയാണ്, ഇത് രണ്ട് ചിറ്റമാരാണ് ദീപയുടെ. ഇത് കൊച്ചനാണ്, ഇതൊരു കൊച്ചനാണ്, ഗോപി കൊച്ചൻ. അപ്പൊ ഞങ്ങളെല്ലാരും ഇന്ന് ഇത്തിരി വിഷമമൊക്കെ ഉണ്ട്, എന്നാലും അല്ല, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം ശരിക്കും പറഞ്ഞ. അപ്പൊ ഓരോരുത്തര് ഒന്ന് ഞങ്ങളുടെ ഒരു ചന്താണ് പോണെ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇനി എയർപോർട്ടിലേക്ക് ഇടാം. എയർപോർട്ടിൽ കാണാം, കുറെ പേര് അവിടെ ഉണ്ട്, എയർപോർട്ടിലുണ്ട്. ഓക്കെ, എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യണം. അപ്പൊ അത് 7 AM നമ്മള് പോകും. ഇപ്പൊ സന്ധ്യ ആവണുള്ളൂ ഏകദേശം. ഇപ്പൊ ഞാൻ മോണേന്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഏകദേശം ഇതെല്ലാം സെറ്റാക്കി വെച്ചേക്കണം. എല്ലാം നമ്മൾ ഈ തുണികളൊക്കെ റാപ്പ് ചെയ്ത് കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് അത്ര സ്പേസ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കൊണ്ടുപോകുന്ന KG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 kg. അപ്പോൾ അതിന് ഇത് കണ്ട മെഡിസിനൊക്കെ ഞാൻ ബാഗ് മേടിച്ചിട്ടാണ് വെച്ചേക്കണം. ബാഗ് മേടിച്ചിട്ട് അതിൽ കവർ ചെയ്ത് നല്ല ക്ലീൻ ആക്കി വെച്ചത്. ഫുൾ മെഡിസിനാണ്, മെഡിസിൻ ബോക്സ് ആയിട്ടൊരു സാധനമാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വയ്ക്കണമെങ്കിൽ ഇത് കണ്ട ഇതുപോലത്തെ ബോക്സുകൾ മേടിച്ച് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് ഇരുന്നോളൂ. അപ്പോൾ ഇതിനുള്ളിൽ ഞാൻ കയറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഇതിലൊക്കെ ഞാൻ ഓരോ തുണികളും ഇതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുട്ടികളുടെ ബോക്സാണിത്, അപ്പോൾ അതിൻ്റെ അത് പൗച്ചാണ്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ തുണി, ഇതിൽ ഇന്നർ വെയറൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെ ഓരോ സ്പേസും നമ്മൾ യൂട്ടിലൈസ് ചെയ്തേക്കാണ് കേട്ടോ. എന്നെ സഹായിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കണതാണ് നന്ദു ആണ് കേട്ടോ. നന്ദു, കേശും എല്ലാവരും. കേശു ഇത് 2 ദിവസമായിട്ട് ഈ ബാഗ് ഫുള്ള് കംപ്ലീറ്റ് ആകാൻ വേണ്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഫുള്ള് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നന്ദുവിൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ടേക്കാണ് കേട്ടോ. ഇത് ഫുള്ളായി, ഇത് 25 kg ഉണ്ട്, ഇതും 25 kg കറക്റ്റാക്കി. പിന്നെ ഉള്ള 3 ചെറിയ ബാഗുകളാണ്, ക്യാബിൻ ബാഗുകളാണ്. അപ്പോൾ ഇതൊക്കെ വലിച്ചു വരിട്ടേക്കാണ്, ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം എനിക്ക്. അപ്പോൾ അത് എല്ലാം ഏകദേശം ഇതായതുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾക്കൊന്ന് ഇതിനുള്ളിലേക്ക് കയറണം. അല്ല, അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും ഇത് ചെയ്തിട്ട് ഇത് അതിൻ്റെ താഴെ കിടക്കണം ഒരു ഇത്. അത് കയറില്ല, ചെറുതുണ്ടോ നോക്കി, ചെറിയ എന്തെങ്കിലും ഷോളോ എങ്ങനെ എന്തെങ്കിലും. അല്ല, പാത്രത്തിൻ്റെ ഉള്ളിൽ ഒക്കെ നമ്മൾ ഫില്ല് ചെയ്യണം, ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. നമ്മളതെ അപ്പോ ആണ്ട്ടാ തകർന്ന് പൊക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പോരാ, കറക്റ്റ് അല്ലേ. 25 ആണ് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്, അത്രയും സെറ്റ് ആയത് ഇതില്. അപ്പൊ 3 ബാഗുണ്ട് കുട്ടികളുടെ, 2 പേരുടെ ഉണ്ട്, അതും 25 ആണ്. ഇതിലിത്തിരി കൂടുതലുണ്ട്. സിംഗപ്പൂർ എയർലൈൻസ് വലിയ കുഴപ്പമില്ലാന്നാണ് കേട്ടേക്കണ, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും മാറ്റണം എന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, ഓക്കെ.
വിമലമ്മായി എന്താ ഡ്രസ് എടുക്കോ? ആ അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് എല്ലാം പാക്ക് ചെയ്തു. അപ്പൊ ഫ്രണ്ട്സിനോടൊക്കെ ഇത് പറഞ്ഞിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്തായാലും കൊറേ നാളത്തേക്ക് വേണ്ടിയാണ് നമ്മളുടെ യാത്ര. ശരിക്കും ഒരു പാമ്പുകളൊന്നും ഇല്ലാത്തൊരു രാജ്യമാണ്, അങ്ങോട്ടേക്കാണ്. അപ്പൊ നമ്മൾ പോണ ജേർണി ഫുള്ളായിട്ട് നമ്മളൊന്ന് കവർ ചെയ്യാന്ന് വെച്ചാണ് ഇരിക്കുന്നത്. വൈഫ്, എൻ്റെ വൈഫ് എന്ന് പറഞ്ഞാൽ ദീപ, പുള്ളിക്കാരി ഓൾറെഡി പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ എല്ലാ വീടും ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എല്ലാവരുമായിട്ട് പോയ വിഷയമാണ്. നമുക്ക് വീട് കിട്ടാൻ ഒരുപാട് പ്രശ്നമുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോകുന്നത് സിംഗപ്പൂർ വഴിയാണ്. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, കുറേ പേര് നമുക്ക് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഫാമിലി അവരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിത് ഇൻ്റർനാഷണൽ ടെർമിനൽ 3 കൊച്ചിയിൽ. ഞങ്ങൾ ലോഞ്ചിൽ കയറി. ഞങ്ങൾക്ക് സെക്യൂരിറ്റി ചെയ്യുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്തായിട്ടൊക്കെ പുറത്തിരുന്നുണ്ട് വന്നു, പിന്നെ കുറേ ഐറ്റംസ് പുറത്തേക്ക് കൂടെ കൊണ്ടുവന്നു. അപ്പോൾ വെയിറ്റ് നോക്കി നിങ്ങൾ വരിക കേട്ടോ. ഫുഡ് എങ്ങനെയുണ്ട്? നല്ലതാണോ? ഓക്കെ, അപ്പോൾ വലിയ കുഴപ്പമില്ല, ആവറേജാണ് ഫുഡ്. എനിക്കത്ര സുഖമായിട്ട് വന്നില്ല, മെനുസൊന്നും നല്ലതൊന്നുമല്ല. പിന്നെ നമുക്ക് ലിക്കർ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ അവിടെ നിന്ന്. പിന്നെ അല്ല, ഒരുപാട് ടൈം കിട്ടില്ല അവിടെ കേട്ടോ. ആകെ 1 hour എനിക്ക് ലോഞ്ചിൽ സമയം കിട്ടിയിട്ടുള്ളൂ. ബീറാണ്? ഉറപ്പാണ്? ഇത് വെള്ളത് വാട്ടറാണ്. ഈസ് വെരി എക്സൈറ്റഡ്. പുളി ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. കേട്ടോ, അടിച്ച് പൊളിച്ച് പുളി പോകണ്ടോ. കേശു കേറിയ വഴി ഉറക്കായിട്ടോ. കേശുവിന് ഫുഡ് വേണ്ട? കേശു ഇറങ്ങി, കേശു ഇറങ്ങി, കേശു ഇറങ്ങി. ഗുഡ് ആണോ? സൂപ്പർ ആണോ? ഭയങ്കര ചൂടായിട്ടുണ്ട്, ഭയങ്കര ഹോട്ടാണ്, കഴിക്കാൻ പറ്റണ. ഇത് ചിക്കനാണ് കേട്ടോ, ഭയങ്കര ചൂട്. സ്മാഷ് ചെയ്ത് അതിലാണ് ചിക്കൻ വെച്ചത്. രണ്ടുപേരും എൻ്റെ അപ്രയപ്പുറം കിടന്ന് ഉറങ്ങാണ് കേട്ടോ. എന്താണ്ടാ പുള്ളിക്കാരനൊരു അബദ്ധം പറ്റി, പുള്ളിക്കാരൻ്റെ പാൻറ്റിലേക്ക് കോഫി മറിഞ്ഞാടി, ആകെ പ്രശ്നമായി, ഫുൾ വെറ്റായിട്ടോ. അപ്പോൾ ഞാനൊരു ഇതിൽ കിട്ടുന്ന കമ്പിളി പുതപ്പൊക്കെ ഇട്ട സീറ്റ് തരുന്നു, സീറ്റിലേക്ക് മുഴുവനും കോഫി അങ്ങ് മറിഞ്ഞാടി, നല്ലൊരു അബദ്ധം പറ്റിയുണ്ട്. പക്ഷെ പുള്ളി അതിനെയൊക്കെ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് കിടക്കുകയാണ് പാവം.
ആൾക്കാണീ തലവേദന ഇതൊക്കെ എടുത്തു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ. അപ്പോൾ അതിന് പുള്ളി ആകെ തലവേദനയൊക്കെ എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ സ്ക്രീനിൽ പിന്നെ കാണിക്കൂട്ടോ കറക്റ്റായിട്ട് കൊച്ചിൻ ടൈം പിന്നെ സിംഗപ്പൂർ ടൈം ഒക്കെ കാണിക്കും. ഇപ്പോൾ ഞങ്ങൾ നേരെ സിംഗപ്പൂർ ഇറങ്ങി വേറെ ഫ്ലൈറ്റിലേക്ക് കയറണം. അപ്പോൾ അത് ഇത് കണ്ടില്ല സിംഗപ്പൂർ എത്താറായി. അതിൻ്റെ ഒരു ഇതാണ് ആ ഒരു ഇത് ഇതിലെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുക. ടച്ച് സ്ക്രീൻ ഇത്തിരി പ്രശ്നമുണ്ട്, ഇത് ഫുള്ളായിട്ട് ഇത് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ വൈഫൈ എനേബിൾ ചെയ്യാൻ മറന്നുപോയി. ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് നമ്മൾ അവിടെ നിന്ന് കയറുന്നേക്ക് മുമ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൈഫൈ എനേബിൾ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷമാണ് ട്രൈ ചെയ്ത് നോക്കിയത്, പക്ഷേ അത് പിന്നെ അത് നടക്കുന്നില്ല. ഇത് ടച്ച് ചെയ്താൽ ഓണായി വരും. മൂവി കാണണ ഈ മൂവിയാണ് ഇതിപ്പോൾ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ ചെയ്യും. ഇപ്പോൾ ഏത് ഇംഗ്ലീഷ് ഏത് ലാംഗ്വേജ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് പ്ലേ കൊടുത്താൽ ഇതാവും. അതിന് ആദ്യമേ തന്നെ കുറച്ച് പരസ്യങ്ങളുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പൊക്കോളും അത് മാറി പൊക്കോളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വീണ്ടും ഒരു രണ്ട് മൂന്ന് അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, അത് നമ്മൾ കുറച്ച് നീക്കി വെച്ചാൽ പിന്നെ മൂവി സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് മൂവി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതെന്തായാലും രണ്ടുപേരും എന്തേ എൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നുറങ്ങാണ്. ഇനിയൊരു 2 hours കൂടെ ഉള്ളൂ നമ്മൾ സിംഗപ്പൂർ എത്താൻ. അപ്പോൾ സിംഗപ്പൂരിലെ കുറച്ച് കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റില്ല. എനിക്ക് 2 hours ഉള്ളൂ. അവിടെ നിന്ന് പിന്നെ നേരെ ഓക്ലാൻഡാണ്. ഓക്ലാൻഡ് ശരിക്കും പറഞ്ഞാൽ 9 hours എടുക്കും കേട്ടോ അവിടെ നിന്ന്. ഈ ഫ്ലൈറ്റിൽ ഫുഡ് ഞാൻ നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫുഡ് കിട്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ചിക്കൻ ഒരുപാട് സ്പൈസി ഇതൊന്നും അല്ല. കുട്ടി ഇവനാണെങ്കിൽ ഇളയവനാണെങ്കിൽ നല്ല രീതിയിൽ നല്ലോണം കഴിച്ചു കേട്ടോ. നല്ല ഇതായിട്ട് കഴിച്ചു, ചിക്കൻ ഒരുപാട് കഴിച്ചു പുള്ളി. പിന്നെ ഞങ്ങൾ ഓൾറെഡി ലോഞ്ചിൽ കയറിയത് കൊണ്ട് പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചില്ല, പറഞ്ഞു മേടിച്ചിട്ടുള്ളൂ. ഇത് വൈഫൈ എനേബിൾ ചെയ്യുന്നതിനുള്ള ഇതാണ്ടാവുക. ഇത് നമ്മളുടെ ഒരു ആപ്ലിക്കേഷനാണ്, അത് ക്രിസ്ബേർഡ് എന്ന് പറയുന്ന നെറ്റ്വർക്ക് ഉണ്ട്, അതാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇത് വൈഫൈ ഫ്രീ വൈഫൈ ഇപ്പോൾ സിംഗപ്പൂർ എയർലൈൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് 2 hours. ഇപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങൾ ഇപ്പോൾ സിംഗപ്പൂർ എത്തിക്കാണ്. സിംഗപ്പൂർ നല്ലൊരു എയർപോർട്ടാണുള്ളത്. ഇതേ ഫ്ലൈറ്റ് കിടന്നാണ് സിംഗപ്പൂർ ഫ്ലൈറ്റ്. നമ്മളൊന്ന് അടിപൊളി എയർപോർട്ടാണോ, ചങ്കി എയർപോർട്ട് എന്നാണ് പറയുന്നത് ഇതിന്. അപ്പോൾ നല്ല എയർപോർട്ടല്ല. അമ്മ എവിടെയല്ല, അടുത്ത ഫ്ലൈറ്റ് കേട്ടോ. ആ അതെ, ഇതിലെ ടെർമിനൽ 3 തന്നെയാ. അതേലോ ഓക്കെ, ടെർമിനൽ 3 നമുക്ക് ഇവിടെ നിന്ന് തന്നെയാ. അപ്പല്ലേ ഗേറ്റ് നമ്പർ എത്രയാ? B3 അല്ലേ, A B B3. ഇപ്പോൾ ഫ്രണ്ട്സ് ഇവിടെ അടിപൊളിയാണ്, നല്ല രസമാണ് ശരിക്കും കാണാൻ. ഇത് കണ്ടില്ലേ, ഞങ്ങൾ B3 പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ശരിക്കും എസ്കലേറ്ററാണ്, കറക്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുന്നതാണ്. നമുക്ക് അവിടെ വരെ വാക്ക് ചെയ്യണ്ട, ജസ്റ്റ് കയറി നിന്നാൽ മതി. വേണമെങ്കിൽ നടക്കാം അല്ലേ യേശു. യേശു ഒക്കെ ടയേർഡായല്ലോ, ആകെ ടയേർഡായില്ലേ യേശു. അയ്യേ നടക്കാം നമുക്ക് കുറച്ച്. ബസ്സും ബാ വാക്ക്. ടെർമിനൽ 3 തന്നെയാണ് കയറുന്നത്. ഇവിടെ വന്നിറങ്ങിയത് ടെർമിനൽ 3 3 തന്നെ ഞങ്ങൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, ഗേറ്റുകൾ ഒരുപാടാണ്. ഏറ്റവും A കഴിഞ്ഞിട്ടില്ല ഇത് രണ്ടും. ഇനി B എവിടം വരെ എത്തുന്നു നമുക്ക് മനസ്സിലാവില്ല അല്ലേ. B എത്രയുടെ B? B3 ആണല്ലേ, ഞങ്ങൾ B3 വരെ പോകാം. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര ബഹളം നടക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. ഒരു സെക്യൂരിറ്റി ചെക്കിങ്ങിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു. ഇപ്പോൾ പോകാം, നോക്കാം പോകാം. ഇനി നമ്മൾ പോകാനുള്ള ഫ്ലൈറ്റ് വന്നിട്ടുണ്ടോ, അടിപൊളി വലിയ ഫ്ലൈറ്റാണുണ്ടത്. ഫ്രണ്ട്സ് നമ്മൾ എത്തിയിരിക്കുന്ന സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഇതിലാണ്. അപ്പോൾ സിംഗപ്പൂർ എയർലൈൻസ് അടുത്ത് ഓക്ലൻഡിലേക്കുള്ള 9 hours ട്രാവലാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു പാർട്ട് ഈ ഇവിടെ നിന്ന് തൊട്ടുള്ളത്.
ഞാൻ അടുത്തത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.